കാറോസ്, അമിഗോസ്, നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് വളരെയധികം ഗൗരവമേറിയ ഒരു കാര്യം ചർച്ച ചെയ്യാനാണ്. ക്ലബിൻ്റെ ആക്റ്റീവ് മെമ്പറായ കുഞ്ഞാവ എന്ന ആകാംക്ഷ തൻ്റെ നായ്ക്കുട്ടിക്ക് നമ്മുടെയൊക്കെ അഭിമാനമായ, നമ്മുടെയൊക്കെ രോമാഞ്ചമായ ഫുട്ബോൾ സുൽത്താനായ നെയ്മറിൻ്റെ പേര് നൽകിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച ചെങ്ങാട്ട് വെച്ച് സതീശനും മണ്ണത്തൂർ വെച്ച് ആൽബിനും അർജൻറ്റീന ഫാൻസിൻ്റെ കളിയാക്കലുകൾക്ക് പാത്രമാകേണ്ടി വന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ക്ലബിൻ്റെ സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കുന്ന സിൻഡോയ്ക്കും പങ്കുണ്ട് എന്നത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. ഇതിൽ സെക്രട്ടറിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ചെവിക്കൊള്ളാം. ഇയാൾക്ക് മലയാളത്തിൽ സംസാരിക്കാറില്ലേ സെക്രട്ടറി? ആ ചേർന്നെ കടയിലേ ഒരാൾ വന്നിട്ടുണ്ട്. കസേര കൊണ്ടുപോയിക്കോളൂ, തിരക്കല്ലേ. ഇതാണ് സൗകര്യം, എല്ലാവരെയും ശരിക്കും കാണാൻ പറ്റുമല്ലോ. നമുക്ക് ചെവിക്കൊള്ളാം. സെക്രട്ടറി കണ്ടിന്യൂ. കാറോസ്, അമിഗോസ്, എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, സ്വന്തം കാര്യം വരുമ്പോൾ ഇട്ടിട്ട് പോകുന്ന മനുഷ്യരെക്കാൾ ഉണ്ടചോറിന് വാലാട്ടുന്ന നന്ദിയുള്ള വളരെ വിശുദ്ധനായ ഒരു ജീവിയാണ് പട്ടി. അതിന് നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ നെയ്മറിൻ്റെ പേരിട്ടതിൽ യാതൊരുവിധ പ്രശ്നവും ഞാൻ കാണുന്നില്ല. എൻ്റെ പൊന്നു പ്രസിഡന്റ്, കുഞ്ഞാവ് സൗഡ പിടിച്ചു കഴിഞ്ഞാൽ സിൻഡോ ഗ്യാസ് വിടണമെന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അതുകൊണ്ട് സെക്രട്ടറിയുടെ അഭിപ്രായം ഈ കാര്യത്തിൽ പരിഗണിക്കാൻ പറ്റത്തില്ല, അതിലൊരു ന്യായവും ഇല്ല. അതുകൊണ്ട് കുഞ്ഞാവിനെ ക്ലബിൽ നിന്ന് പുറത്താക്കണം, പട്ടിയുടെ പേരും മാറ്റണം. യുവമാർക്കായിട്ട് ഒരു പ്രത്യേക നിയമം ഉണ്ടാക്കാൻ പറ്റത്തില്ല, ഇനി ഒരു തീരുമാനം ഉണ്ടാക്കണം. സിൻഡോ, ഇക്കാര്യത്തിൽ കുഞ്ഞാവയുടെ പക്ഷം നമ്മൾ കേട്ടിട്ടില്ല. അതുകൊണ്ട് കുഞ്ഞാവെ, ഞാനൊരു ഉപാധി മുന്നോട്ട് വെക്കുകയാണ്, പട്ടിയുടെ പേര് മാറ്റം. എന്റെ പൊന്നു കണ്ണൻ ചേട്ടാ, ഞാനായിട്ട് പേരൊന്നുമല്ല, അവനെ കിട്ടിയപ്പോ തന്നെ അവന്റെ പേര് നെയ്മറിനായിരുന്നു. ആഹാ, എന്നാ പിന്നെ വേറൊരു വഴിയുണ്ട്, പട്ടിയെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് തിരിച്ചുകൊണ്ട് വിട്. കണ്ണൻ ചേട്ടാ അവനെ അങ്ങനെയൊന്നും കളയാൻ പറ്റില്ല, അത് ശരിയാവില്ല. അങ്ങനെയാണ്? ആ, അങ്ങനെയാണെങ്കിൽ പ്രസിഡന്റ് നിസ്സഹായനാ. കുഞ്ഞാവ താൽക്കാലികമായി ക്ലബിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വരും. താൽക്കാലികം ഒന്നുമില്ല, ഇവൻ ഈ ക്ലബിൽ ഇനി വരാൻ പാടില്ല. മാത്രമല്ല, ഇവന്റെ ഈ പട്ടിനെ എവിടെയെങ്കിലും കൊണ്ട് കളയുകയും ചെയ്യണം. നെയ്മർ എന്ന പേരിൽ ഈ നാട്ടിൽ ഒരു പട്ടി വേണ്ട. തീരുമാനമായില്ലെങ്കിലുണ്ടല്ലോ, വരുന്ന താറ്റുവാടൻ സെവൻസിന് ഞങ്ങൾ ആരും കാണത്തില്ല. ഒരു ബ്രസീൽ ആരാധകൻ ഇങ്ങനെ ആവരുത്. നമുക്ക് ജനാധിപത്യപരമായിട്ട് ഒരു തീരുമാനത്തിലെത്താം. കുഞ്ഞാവ ക്ലബിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് അഭിപ്രായമുള്ളവർ കൈപൊക്കുക. കൈവക്കടാ. ഭൂരിപക്ഷത്തിന്റെ തീരുമാനം നടക്കണം ചേട്ടാ. ഞാൻ ചെയ്തതിൽ തെറ്റേണ്ടത് എനിക്ക് തോന്നുന്നു. എന്നെ ശരിക്കുള്ള നിയമം മനസ്സിലായി. കുഞ്ഞാവേ, കാണാട്ടറാ. സിന്ധു, നീ എവിടെ പോണു? കൃതജ്ഞത പറയണ്ടേ? ഞാൻ അവന്റെ സോടക്ക് ഗ്യാസ് വിട്ടിട്ട് വരാം.